കണ്ട സ്വപ്നം തന്നെ വീണ്ടും വീണ്ടും കാണുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞ കഥയിൽ നിന്ന് പരിചയപ്പെട്ട ഗന്ധർവൻ ഇന്നും എൻ്റെ കൂടെ ഉള്ളതുപോലെ തോന്നുക. നേരിൽ കാണാത്ത നിന്നെ ഈ കടലാസിൽ ഞാൻ പകർത്തി വരച്ച ഓരോ നിമിഷവും എൻ്റെ മനസ്സിൽ അടങ്ങാത്ത പ്രണയമായിരുന്നു എൻ്റെ ഈ ഗന്ധർവനോട്. നിനക്കെന്നെ കാണണമെന്നില്ലേ? ഞാൻ നിന്നെ കാണുന്നുണ്ടല്ലോ. ഇനിയും നിന്റെ മുന്നിൽ വരാതിരിക്കാൻ എനിക്കാവില്ല. ഓരോ നിമിഷവും നീ ഓർക്കുന്ന, നിന്റെ സ്വപ്നത്തിൽ എന്നും വരാറുള്ള, നിമിഷ നേരം കൊണ്ട് ഏതു രൂപവും സ്വീകരിക്കാൻ കഴിയുന്ന, നിന്നെ സ്നേഹിക്കുന്ന ആ ഗന്ധർവൻ ഞാനാണ്. ഞാൻ കേൾക്കുന്നത് സത്യമാണോ, അതോ ഇതും എൻ്റെ ഒരു സ്വപ്നമാണോ? എനിക്ക് നേരിൽ കാണണം, എന്നാലേ ഞാൻ വിശ്വസിക്കൂ. നീ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ അന്ന് മുതൽ നിന്റെ ഒരു നിഴല് പോലെ, നീ പോലും അറിയാതെ നിന്റെ പുറകെ ഞാനുണ്ടായിരുന്നു. നിനക്കെന്നെ കാണണമെന്നല്ലേ പറഞ്ഞേ? നിന്റെ ആഗ്രഹം പോലെ ആകട്ടെ. ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം തന്നെയാണല്ലോ ഇത്. ആ കണ്ണുകൾ എന്നെ കീഴ്പ്പെടുത്തുന്നത് പോലെ, ഈ ശബ്ദം കേൾക്കുമ്പോൾ മഴയത്ത് നനയുന്ന അനുഭൂതിയാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ഒന്ന് ഉറക്കെ ചേർത്ത് പിടിക്കാമോ? അതിനെന്താ, വന്നോളൂ, എൻ്റെ അടുത്തേക്ക് വരൂ. നീ ഇങ്ങനെ അടുത്തുള്ളപ്പോൾ സ്വർഗലോകത്ത് കഴിയുന്നതിനേക്കാൾ ഞാൻ സന്തോഷവാനാണ്. നിന്റെ ഈ ചുണ്ടുകളേക്കാൾ ഭംഗിയുള്ള ഒരു പൂവും ആ സ്വർഗത്തിലെന്നല്ല, എവിടെയുമില്ല. നിനക്കറിയൂ, എന്നെ സ്വർഗലോകത്ത് നിന്നും പുറത്താക്കിയതാ അവിടുത്തെ നിയമങ്ങളെ ചോദ്യം ചെയ്തതിന്. ഇനി എനിക്ക് ഈ ഭൂമി വിട്ട് എങ്ങും പോകാൻ കഴിയില്ല. തെന്നി പറക്കുന്ന മുടിയും നുണക്കുഴികളും നിഗൂഢതകൾ ഒളിപ്പിച്ച കണ്ണുകളുമുള്ള ഈ ഗന്ധർവനെ ഇനി എങ്ങോട്ടും പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഈ സ്നേഹം മതിയാവുമ്പോൾ എനിക്ക് അനുഭവിക്കണം. ഇത് എൻ്റെ വിരലിലെ മോതിരമാണ്. ഇനി എന്നെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ അതിലൊന്ന് ചുംബിച്ചാൽ മതി. ഞാൻ നിന്റെ അരികിൽ വരും. ഇപ്പോൾ എനിക്ക് പോകാനുള്ള സമയമായി. ഇവിടെ ഒരാൾ കാത്തിരിക്കുന്ന കാര്യം മറക്കരുത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ സ്നേഹം മടുക്കുമ്പോൾ എന്നെ ഒഴിവാക്കി വേറെ ആരെങ്കിലും സ്നേഹിക്കുമോ? എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. എന്തിനാ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ? ഇപ്പോൾ എൻ്റെ കുട്ടി ഉറങ്ങാൻ നോക്ക്. ഞാൻ ഗന്ധർവൻ. Very beautiful lines. Thank you so much for listening and a very beautiful journey. Much love. You boys and love you all. Thank you so much for listening. It's me, Sophie.